ഹായ് എവ്രി വൺ. സോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്ന ഒരു ഹോം റെമഡിയാണ്. സോ ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊക്കെ ചെയ്യുന്നതാണ് മിക്കവാറും. കാരണം അമ്മയ്ക്കൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് തൊണ്ടവേദനയും ചുമയൊക്കെ വരാറുണ്ട്. അപ്പം അമ്മ ചെയ്യണ ഒരു ഹോം റെമഡിയാണ്. സോ ഇത് വന്നിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് കിച്ചണിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു 5 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സോ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹണി 1 ടേബിൾ സ്പൂൺ, ഇഞ്ചിനീര് 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, നാരങ്ങാനീര് 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. സോ ഈ 5 ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സോ എൻ്റെ വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സ്റ്റേ സേഫ് ആൻഡ് ഹെൽത്തി. ബൈ.